വെള്ളത്തിൽ കൂടെ നടക്കാൻ പറ്റുമോ? ഇല്ല. പാവാടക്കാരി തൊട്ടാവാടിക്കാരി പാവാടക്കാരി നുണക്കൂലിയില്ല, പാട്ട് പാടാനറിയില്ല, കൂട്ടുകൂടാനറിയില്ല, എട്ടുമ്പോട്ടും തിരിയാതെ പാവാടക്കാരി പാവാടക്കാരി. കേട്ടോ? ആ കേട്ടോ മന്നെ. കുഞ്ഞാവാലിണ്ടായി രണ്ടു മക്കൾ, ഒന്നാമനെ ചാവുന്നു പിന്നാമൻ യാക്കോവുന്താൻ, സോദരനെ ചാവിനു ചോമന്നിറഞ്ഞാരേകം കാതന്താലോടും നേരം ആളറിഞ്ഞിരുവല്ലോ ഞാനതിനെ മാതാവേ പറഞ്ഞാലോ ആടിനെ കൊന്നതിൻ്റെ തൊകലും പുതച്ചും കൊണ്ടു യാതണ്ടടിക്കെന്ന കാര്യം പറ്റിക്കാൻ കുഞ്ഞെ വേഗം സമ്മതിപ്പിച്ചു. മാതാവും യാക്കോവിനെ പേരും വയ്യാതെ വിതു സന്നിധം യാത്രയാക്കി ആഗ്രഹിച്ചതുപോലെ ആകാരം കൈമൂടൻ യാക്കോബിൻ്റെ ഒച്ച എൻ്റെ ഏതാവിൻ ശരീരവും ആർക്കറിയാമിതല്ല എന്നെ ഓർത്തു വൃത്തൻ വേറെ താമതിയാതെ ഏതാവും വന്നുചേർന്നു. കാര്യം നടന്നതല്ല അതിനു ബോധ്യം തകരൈ. ഇന്നത്തെ കാലത്തുള്ള എന്റെ അമ്മയുടെ കൂടെ നമ്മുടെ ഈ പാട്ട് പാട്ടില്ല, ചെറുപ്പം നാട്ടിലെ വെച്ചെന്നാലും ഇവർക്ക് പരിശോധികളെ മുഴുവൻ അറിയാം. അല്ലല്ല കുരുക്കന്മാർ വിളക്കത്താടി കളിക്കുന്നവരും കുരുക്കന്മാരുടെ ഗുണ വേണം. എതിർനാട്ടിലെ എവിടെ ചെന്നാലും ബഹുമാനപ്പെട്ട കുരുക്കന്മാർ കുരുവിനെ ഓർക്കണങ്ങളില്ലാതണം ചെറുബാലര് കൈതനി വാളും പരിചയേന്തി കളിക്കുന്നവരും കുരുക്കന്മാർ വിളക്കത്താടി കളിക്കുന്നവരും കുരുക്കന്മാരുടെ തുണ വേണം. എതിർനാട്ടിൽ എവിടെ ചെന്നാലും ബഹുമാനപ്പെട്ട കുരുക്കന്മാർ കുരുവിനെ ഓർക്കണം കളിയാടണം ചെറുബാലര്. മതിയോ?